ഇരുപത്തഞ്ച് കൊല്ലമായിട്ടും ഒരു തല്ലുപിടുത്തവും നടത്താത്ത ഒരു ദമ്പതികൾക്ക് അവാർഡ് കൊടുത്തപ്പോൾ അവതാരം ചോദിച്ചു, ചേട്ടത് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എപ്പോഴൊക്കെ തല്ലുപിടുത്തത്തിനൊരു സാധ്യത വരുമ്പോൾ ഞാൻ നേരെ പായം തലോണ്ണി എടുത്തിട്ട് വരാന്തയിൽ പോയി കിടന്നു. അപ്പോൾ അവതാരം പറഞ്ഞു, വെരി ഗുഡ്, ഇങ്ങനെയായിരിക്കണം ഒരു ദാമ്പത്യം, നിങ്ങൾ ഇത് കണ്ടുപഠിക്കണം. 25 കൊല്ലമായിട്ടും ഇവരൊരു തല്ലുപിടുത്തവും നടത്താത്ത ഒരു ദമ്പതികളുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, നിൽക്ക് കൈയടിക്കാൻ പറ്റട്ടെ, ഒരു കാര്യം കൂടിയുണ്ട്, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഈ 25 കൊല്ലമായിട്ടും ഞാൻ വരാന്തയിൽ തന്നെയാണ് കിടക്കണേ, അവിടെ നിന്ന് പോരാൻ പറ്റിയിട്ടില്ല. ദൈവം കൂട്ടിച്ചേർത്തത് ഒരിക്കലും പിരിക്കാനായിട്ട് വിട്ടുകൊടുക്കരുത്, സാത്താനെ അനുവദിക്കരുത്. എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും കുടുംബജീവിതത്തിൽ സമാധാന പ്രശ്നങ്ങൾ എന്ത് തന്നെ ഉണ്ടായാലും ഒരിക്കലും ദൈവത്തെ കൂട്ടുപിടിച്ചാൽ ആ മുപ്പിരി ചരട് ഒരിക്കലും പൊട്ടില്ല. ഒന്നാമത്തെ ചരട് ഭർത്താവ്, രണ്ടാമത്തെ ചരട് ഭാര്യ, മൂന്നാമത്തെ ചരട് ദൈവം, മൂന്നാമത്തെ ചരട് ദാമ്പത്യ ബന്ധത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവണം. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന കുടുംബം എന്നും നിലനിൽക്കും. പല തല്ലുപിടുത്തങ്ങളും ഉണ്ടാകുന്നത് സ്നേഹമുള്ളതുകൊണ്ടാണ്. കാരണം കൂടെ ഉള്ളവരുടെ കൂടെ നമുക്ക് സൗന്ദര്യ പിണക്കം ഉണ്ടാകും. ഇണങ്ങിയാലേ പിണങ്ങാൻ പറ്റൂ. ഒന്ന് പിണങ്ങിയിട്ട് പിന്നീട് ഇണങ്ങുമ്പോൾ ആ സ്നേഹത്തിന് കുറച്ച് മധുരം കൂടും. പലപ്പോഴും വഴക്കുകളും കോപിക്കലും ദേഷ്യപ്പെടലും അഭിപ്രായ വ്യത്യാസങ്ങളും ഇഷ്ടക്കുറവുകളൊക്കെ നമുക്കുണ്ടാവും. ഒരുപക്ഷെ തിരുത്താനായിട്ട്, ക്ഷമിക്കാനായിട്ട് അനേകം അവസരങ്ങൾ നമുക്ക് ലഭിക്കാം. തിരുത്തപ്പെടാനും 70 പ്രാവശ്യം ക്ഷമിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും തൻ്റെ മകളെ കൊന്ന ഘാതകനോട് ക്ഷമിച്ചുകൊണ്ട് സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത സിസ്റ്റർ റാണി മരിയയുടെ അമ്മയുടെ അത്രയൊന്നും ആവാൻ പറ്റിയില്ലെങ്കിലും, അത്രയൊന്നും ക്ഷമ നമ്മുടെ ജീവിതത്തിലുണ്ടായില്ലെങ്കിലും, നമ്മുടെ ജീവിത പങ്കാളിയുടെ കൊച്ചു കൊച്ചു കുറവുകൾ നമുക്കൊന്ന് ക്ഷമിക്കാനായിട്ട് പരിശ്രമിക്കാം.